സുന്ദരമായ ഒരു ഹേമന്ത രാത്രി. അവിടെ ആ രാത്രിയിൽ ഇന്ദിരവല്ലരി പൂച്ചൂടി വരുന്നു. വിളവെടുപ്പിൻ്റെ, സമൃദ്ധിയുടെ, ഉണർവിൻ്റെ ഒക്കെ ശ്രീകൃഷ്ണൻ വരെ ദൂതിനു പോയി എന്ന് പറയുന്ന ഒരു ഋതുകാലമാണ് ഹേമന്തകാലം, മഞ്ഞുകാലത്തിന് തൊട്ടു മുമ്പ്. ആ സമയത്താണ് അങ്ങനെയുള്ള നല്ല കാലത്തെ ഒരു രാത്രിയിൽ ഇന്ദിരവല്ലരി പൂച്ചൂടി വരുന്നു. ഇന്ദിരവല്ലരി എന്താ വെച്ചാൽ കാട്ടുവെള്ളരി എന്ന് മാത്രമേ ഒരു മനുഷ്യനായി എനിക്ക് പറയാൻ പറ്റുള്ളൂ. വേറെ ഗന്ധർവന്മാർ വരുന്ന യാമങ്ങളിലായിരിക്കും അവർക്കറിയാമായിരിക്കും അതിൻ്റെ ഗുണം. എന്തായാലും പഞ്ചബാണങ്ങൾ, കാമദേവൻ്റെ അഞ്ചമ്പുകളിൽ ഇന്ദിരവല്ലരി ഇല്ല, ഒരു പക്ഷേ അതിന് മേലെയായിരിക്കും. എന്തായാലും അങ്ങനെയുള്ള രാത്രിയിൽ എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കു. വനമാല എല്ലാ പൂക്കളും കൂടെ ചേർന്നുണ്ടാകുന്ന മാലയാണ്. അതിൽ എനിക്ക് ഒരു മന്ദാര പൂവായിട്ട് നിൻ്റെ മാറോട് ചേർത്താൽ മതി. ചെറിയ ചിന്തകളൊന്നുമില്ല, വലിയ വലിയ ചിന്തകളാണ്. കാര്യം ഗന്ധർവ ക്ഷേത്രത്തിൻ്റെ സിനിമയാണ്, ഗന്ധർവൻ്റെ വരവിലാണ് ഈ പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒഴുകുമീ വെണ്ണിലാ പാലരവി, ഈ വെണ്ണിലാവിൻ്റെ പാലരവി ഒരു നിമിഷം കൊണ്ട് യമുനയാ കിടന്നി. യമുനയുടെ തീരത്ത് രാധാമാധവ സങ്കല്പങ്ങളും ആ വൃന്ദാവനമൊക്കെ നമുക്കറിയാമല്ലോ. അതിനെ സാക്ഷിയാക്കുക അല്ലെങ്കിൽ അതുപോലെയാക്കുക, പ്രേമോദയങ്ങളിൽ മെയ്യോട് ചേർക്കുമ്പോൾ ഒരു ഗാനഗന്ധർവനാകും. എപ്പോഴൊക്കെ നിനക്ക് പ്രേമത്തിൻ്റെ ഉദയം ഉണ്ടാകുന്നു, അപ്പോഴൊക്കെ ഒരു ഗാനഗന്ധർവനെ നീ ഇഷ്ടപ്പെട്ട് സ്വീകരിക്കുന്ന പോലെ എന്നെ മാറോട് ചേർക്കും. ഉണരുമീ സർപ്പലദാസദനം, ഒരു നിമിഷം കൊണ്ടുവരുമീ മധുരയാക്കും. ഒരു വള്ളിക്കുണ്ടില്ല സർപ്പലത, സർപ്പം പോലെ പുളഞ്ഞു കിടക്കുന്ന ഈ വള്ളിക്കുണ്ണിനെ ഒരു നിമിഷം കൊണ്ട് മധുര, പ്രേമത്തിൻ്റെ രാജധാനിയാക്കാനാണ്. മാരോത്സവങ്ങൾ ചുണ്ടോടെടുക്കും ഒരു മായ മുരടിയാക്കും. കാമദേവൻ്റെ ഉത്സവം എപ്പോഴൊക്കെ ഉണ്ടോ അന്നേരമൊക്കെ നിൻ്റെ ചുണ്ടോട് ചേരുന്ന ഒരു പുല്ലാങ്കുഴലാക്കും എന്നെ. വളരെ വളരെ ഭാവന നിറഞ്ഞ ഗംഭീരമായ ഒരർത്ഥം. എന്തായാലും രജിത് കുമാർ ഇത് നന്നായി പാടും എന്നുള്ള പ്രതീക്ഷയോടെ. വല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ഇടം